നിങ്ങളിപ്പോൾ ഈ കാണുന്ന വീഡിയോ ഉണ്ടല്ലോ, തറ തുടയ്ക്കുന്ന വീഡിയോ ഒന്നുമല്ല. ഇന്നലെ IPL ഫൈനൽ നടന്ന നമ്മുടെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൻ്റെ മഴ പെയ്തപ്പം ഉണ്ടായ അവസ്ഥയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സ്റ്റേഡിയം എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഒരു 10 പൈസയുടെ ഫെസിലിറ്റി അവിടെ ഇല്ല. പെയിൻറ്റ് ബക്കറ്റ്, സ്പോഞ്ച്, ഹെയർ ഡ്രയർ ഇതൊക്കെ വെച്ചിട്ടാണ് പിച്ചുണക്കുന്നത്. ഇന്നലെ മഴ പെയ്തപ്പം പിച്ചുണക്കി ഇതൊക്കെ ഈ ഐറ്റംസ് വെച്ചിട്ടാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സ്റ്റേഡിയമാണ്. BCCI അങ്ങ് വലിയ എന്താ പറയുക, അങ്ങ് സെറ്റ് ടോപ്പിൽ ക്രിക്കറ്റിൻ്റെ ടോപ്പിലിരിക്കുന്ന സാധനമാണ് BCCI. ഈ നടുക്കടലിൽ ചെന്നാൽ നായ നക്കിയെ കുടിക്കൂ എന്നൊക്കെ പറയത്തില്ലേ, ആ അവസ്ഥയാണ് ഇപ്പോൾ BCCIക്ക്. വലിയ സ്റ്റേഡിയം. നരേന്ദ്രമോദിയുടെ പേര് എനിക്കത് ആ പേര് വെച്ചോണ്ടായിരിക്കും ചിലപ്പോൾ ഇമാരി പേരടി കാണിക്കുന്നത്. BJP ക്കാരനെ ഊക്കാൻ ഇങ്ങോട്ട് വരില്ല കേട്ടാ.